ചവറ മണ്ഡലം കടുത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ്. ചവറയുടെ രാഷ്ട്രീയ ചർച്ചകളിൽ എന്നും സജീവമായത് ആർഎസ്പിയുടെ പേരാണ്. ആർഎസ്പിയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചതും കൊല്ലം തന്നെയാണ്. ആർഎസ്പിയുടെ കോട്ടയാണ് കൊല്ലത്തെ ചവറ. പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ബേബി ജോണിനെ 3 പതിറ്റാണ്ട് നിയമസഭയിലെത്തിച്ച മണ്ഡലം. അച്ഛന് പിന്നാലെ കേരള രാഷ്ട്രീയത്തിൽ സജീവമായ ബേബി ജോണിൻ്റെ മകൻ ഷിബു ബേബി ജോണിനെ ചവറയിലെ ജനങ്ങൾ 2 തവണ നിയമസഭയിലേക്ക് അയച്ചു. 2014 ആർഎസ്പി ഇടതുമുന്നണി വിടുകയും പിന്നീട് യുഡിഎഫിനോട് ചേരുകയും ചെയ്തു. പിന്നീട് യുഡിഎഫിന് നഷ്ടമായ മണ്ഡലം എൻ വിജയൻ പിള്ളയിലൂടെ പാർട്ടി തിരിച്ചുപിടിച്ചു. 1977 മുതൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 1 തവണ മാത്രമാണ് ആർഎസ്പിയെ മണ്ഡലം കൈവിട്ടത്. ഇത്തവണ ഷിബു ബേബി ജോണാണ് ചവറയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ഇറങ്ങിയത്. കഴിഞ്ഞ തവണ തന്നെ തോൽപ്പിച്ച വ്യക്തിയുടെ മകൻ സുജിത് വിജയനാണ് ഷിബു ബേബി ജോണിൻ്റെ എതിരാളി. ഡോക്ടറായും സാമൂഹിക പ്രവർത്തകനായും ജനങ്ങൾക്കിടയിൽ സുപരിചിതനാണ് സുജിത്. വിജയൻ പിള്ളയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ച നേട്ടവും മണ്ഡലത്തിലെ വിജയൻ പിള്ളയുടെ വ്യക്തിപരമായ സ്വാധീനവും അതോടൊപ്പം സഹതാപ തരംഗവും വോട്ടാക്കി മാറുമെന്ന പ്രതീക്ഷയിലാണ് സിപിഎം. ബിജെപി സ്ഥാനാർത്ഥിയായി വിവേക് ഗോപനാണ് കളത്തിലിറങ്ങിയത്. സീരിയൽ രംഗത്തിലൂടെ സുപരിചിതനാണ് വിവേക്. കഴിഞ്ഞ തവണ ബിജെപിക്ക് ലഭിച്ച വോട്ട് ഇരട്ടിയാക്കാനാണ് ബിജെപിയുടെ ശ്രമം. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ മത്സ്യബന്ധന മേഖലയിൽ വരുത്തിയ മാറ്റങ്ങളും EMCC കരാറുമെല്ലാം മുഖ്യ ചർച്ചാ വിഷയമായിരുന്നു തെരഞ്ഞെടുപ്പിൽ. ശക്തമായ മത്സരം നടക്കുന്ന കൊല്ലം ജില്ലയിലെ ഒരു മണ്ഡലമാണിത്. അഭിമാന പോരാട്ടം എന്ന് തന്നെ പറയാം 3 മുന്നണികൾക്കും. ആര് വീഴും എന്നത് കാത്തിരുന്ന് തന്നെ കാണണം.